Once again, welcome back to my YouTube channel Accounting Legend. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബിസിനസ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് പ്ലാനിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തത് ഇമ്പോർട്ടൻസ് ഓഫ് പ്ലാനിങ്ങിനെ കുറിച്ചാണ് അല്ലേ. ഇമ്പോർട്ടൻസ് ഓഫ് പ്ലാനിങ് എന്താണെന്ന് ആ ഒരു വീഡിയോയിൽ നിന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഒരു പിക്ചർ കിട്ടി കാണും. ഒരു ഓർഗനൈസേഷനിൽ പ്ലാനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്. അവിടെ നമ്മൾ ഒരു 6 പോയിന്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ 6 പോയിന്റ് ക്ലിയർ ആയിട്ട് മനസ്സിലായവർക്ക് തീർച്ചയായിട്ടും ഒരു ഐഡിയ കിട്ടി കാണും. ഈ പ്ലാനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ദാറ്റ് ഈസ് പ്ലാനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ആക്ടിവിറ്റിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മാനേജർ എന്ന ലെവലിൽ അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് എന്ന ലെവലിൽ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കണം പ്ലാനിങ്ങിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് അല്ലെ. നമ്മൾ പ്ലാനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് പഠിച്ചാൽ അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്ലാനിങ്ങിന്റെ പ്രത്യേകതകൾ എന്താണ്. ദാറ്റ് ഈസ് ക്യാരക്ടറിസ്റ്റിക് ഓഫ് പ്ലാനിങ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഓഫ് പ്ലാനിങ് അല്ലെങ്കിൽ നേച്ചർ ഓഫ് പ്ലാനിങ് എന്താണെന്ന് ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ നമുക്ക് ഇപ്പോൾ മനസ്സിലുണ്ടായിരിക്കണം. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് അതിലോട്ട് പോകാം. എന്താണ് ഫീച്ചേഴ്സ് ഓഫ് അല്ലെങ്കിൽ നേച്ചർ ഓഫ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക് ഓഫ് പ്ലാനിങ് എന്താണെന്ന് നമുക്ക് നോക്കി കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇമ്പോർട്ടൻസ് പറഞ്ഞതുപോലെ തന്നെയാണ് ഒരുപാട് പ്രത്യേകതകൾ ഏതിനുണ്ട്, പ്ലാനിങ്ങിനുണ്ട്. അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത അല്ലെങ്കിൽ ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് പ്ലാനിങ് ഈസ് ഗോൾ ഓറിയന്റഡ് എന്നാണ്. പ്ലാനിങ് എന്ന് പറയുന്നത് ഒരു ലക്ഷ്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. പ്ലാനിങ് ഇൻവോൾവ് സെലക്ടിംഗ് ദ ഒബ്ജക്റ്റീവ്സ് ആൻഡ് ഡെവലപ്പിംഗ് സ്റ്റെപ്സ് നെസസറി ടു അച്ചീവ് ദം. അതായത് പ്ലാനിങ് എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്താണ്, കുറെ ഒബ്ജക്റ്റ് മുൻകൂട്ടി കാണുന്നു, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിക്ക് ഒരു സ്റ്റെപ്പ് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രോസസ്സാണ് ഈ പ്ലാനിങ് എന്ന് പറയുന്നത്. അൺലെസ് ഒബ്ജക്റ്റീവ്സ് ആർ നോട്ട് എ മാനേജർ cannot do anything. അതായത് മാനേജർക്ക് ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം എന്താണ് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ബിസിനസ് സ്ഥാപനത്തിന്റെ എയിം എന്താണെന്ന് ഒരു ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു മാനേജർക്ക് അല്ലെങ്കിൽ ആ ഒരു മാനേജ്മെന്റിന് പ്ലാനിങ് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പ്ലാനിങ്ങിന്റെ ഒന്നാമത്തെ ഫീച്ചറായ പ്ലാനിങ് ഈസ് ഗോൾ ഓറിയന്റഡ് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറിനെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷനിൽ പ്ലാൻ ഏത് രീതിയിൽ ചെയ്യണം അല്ലെങ്കിൽ പ്ലാൻ ഏത് രീതിയിൽ ചെയ്താൽ സക്സസിലോട്ട് എത്തിപ്പെടാൻ പറ്റും എന്നൊരു ക്ലിയർ ആയിട്ടൊരു പിക്ചർ നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. രണ്ടാമത്തെ ഫീച്ചർ അല്ലെങ്കിൽ രണ്ടാമത്തെ ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് പ്ലാനിങ് ഈസ് ദ പ്രൈമറി ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ്. അതാർക്കാണ് അറിഞ്ഞത് അല്ലേ. അതാണ് നമ്മൾ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ്, 5 ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് ഉണ്ടെന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അതിന് ആദ്യത്തെ ഫംഗ്ഷനാണ് പ്ലാനിങ് എന്നാണ് പറയുന്നത് അല്ലെ. അതൊരു പ്രത്യേകതയാണ്, ഒരു ക്യാരക്ടറാണ്. എന്താണ് പ്രൈമസി ഓഫ് മാനേജ്മെന്റ് നമ്മൾ അറിയപ്പെടും. ഇറ്റ് ഈസ് ദ പ്രൈമറി ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് because all of the functions are performed with the framework of plan draft. അതായത് പ്ലാൻ ഏത് രീതിയിലാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന വേയിലൂടെ മാത്രമേ മറ്റുള്ള ഫങ്ഷൻസ് നമുക്ക് എന്താണ് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പ്ലാനിങ് എന്ന് പറയുന്നത് മാനേജ്മെന്റ് ഫങ്ഷൻസിലെ ആദ്യത്തെ ഫങ്ഷൻ എന്നാണ് പറയുന്നത്. സോ വിത്തൗട്ട് പ്ലാനിങ് there is nothing to organize. അതായത് പ്ലാനിങ് ഇല്ലാതെ നമുക്ക് ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഓർഗനൈസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ no need to control. അതായത് കോർഡിനേറ്റ് ചെയ്യാനൊന്നും കാണില്ല, അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യാനൊന്നും ഉണ്ടാകില്ല. Thus planning laid down foundation for other managerial function. അതുകൊണ്ട് നമുക്ക് പറയാൻ എന്താണ് പ്ലാനിങ് എന്ന് പറയുന്നത് മറ്റുള്ള ഫംഗ്ഷനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രൈമറി ഫംഗ്ഷൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതും ഒരു പ്രത്യേകതയാണ്. മൂന്നാമത്തെ പ്രത്യേകത എന്താ ഇവിടെ പറയുന്നത്, പ്ലാനിങ് ഈസ് പെർവാസീവ്. എന്താണ് പെർവാസീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെർവാസീവ് ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്ലാനിങ് അതുപോലെ തന്നെ ഒരു പെർവാസീവ് ആണ്. പെർവാസീവ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ എന്നുള്ള ഒരു മീനിങ് ആണ്. നമ്മൾ ഈ ഒരു പ്ലാനിങ് എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഉപയോഗിച്ചിരിക്കണം. നമ്മൾ ലെവൽസ് ഓഫ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് 3 ലെവൽസ് ഓഫ് മാനേജ്മെന്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇതിൽ ഓരോ ലെവൽസിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, പ്ലാൻ ചെയ്തിരിക്കണം. ഒരു ഓർഗനൈസേഷന് ഒരു പ്ലാൻ ഉണ്ടായിരിക്കും, അതുപോലെ ടോപ്പ് ലെവലിന് വേറൊരു പ്ലാൻ ഉണ്ടായിരിക്കും, മിഡിൽ ലെവലിന് വേറൊരു പ്ലാൻ ഉണ്ടായിരിക്കും, ലോവർ ലെവലിന് വേറൊരു പ്ലാൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വർക്കേഴ്സിന്റെ ഇടയിൽ ഒന്നുണ്ട് പ്ലാൻ ഉണ്ട്. ഇതുപോലെ ഒരു സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ എല്ലായിടത്തും എന്തുണ്ട്, പ്ലാനിങ് എന്ന് പറയുന്നതിന്റെ എലമെന്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പറയുന്നത് പ്ലാനിങ് ഈസ് പെർവാസീവ് എന്ന് പറയുന്നത്. പ്ലാനിങ് ഈസ് റിക്വയർഡ് ഓൾ ലെവൽസ് ഓഫ് മാനേജ്മെന്റ് ആസ് വെൽ ആസ് ഇൻ ഓൾ ഡിപ്പാർട്ട്മെന്റ് ഇൻ ദ ഓർഗനൈസേഷൻ. ഓർഗനൈസേഷനിലെ എല്ലാ ലെവൽസിലും മാനേജ്മെന്റ് വേണം, അതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. മാനേജേഴ്സ് അറ്റ് ദ ടോപ്പ് ലെവൽ പ്രിപ്പയർ ലോങ് ടൈം പ്ലാൻസ് ഫോർ ദ ഓർഗനൈസേഷൻ ആസ് എ ഹോൾ. മാനേജർ അറ്റ് മിഡിൽ ലെവൽ ഫോർമുലേറ്റ് ഡിപ്പാർട്ട്മെന്റൽ പ്ലാൻസ് ആൻഡ് ദ മാനേജർ ലോവർ ലെവൽ
പ്രിപ്പയർ ഓപ്പറേറ്റിംഗ് പ്ലാൻസ് അല്ലെ. ഓരോ പ്ലാനുകളും എന്ന് പറയുന്നത് അവരുടെ ഹൈറാർക്കി അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ലെവൽസ് അനുസരിച്ച് പ്ലാനിങ്ങിന്റെ ചെറിയ വ്യത്യാസം ഉണ്ടാവുക മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ ലെവൽസിലും എന്തുണ്ടായിരിക്കണം, പ്ലാനിങ് എന്ന് പറയുന്ന ഒരു എലമെന്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് പ്ലാനിങ് എന്ന് പറയുന്നത് പെർവാസീവ് ഇൻ നേച്ചർ എന്ന് പറയുന്നത്. നാലാമത്തെ എന്താ പറയുന്നത്, പ്ലാനിങ് ഈസ് ഫ്യൂച്ചറിസ്റ്റിക്. പ്ലാനിങ് എന്ന് പറയുന്നത് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ദാറ്റ് ഈസ് ഫോർവേഡ് ലുക്കിംഗ് എന്നാണ് പറയുന്നത്. ഫോർവേഡ് ലുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകൂട്ടി കാണുന്ന ഒരു പ്രോസസ് ആണ് പ്ലാനിങ് എന്ന് പറയുന്നത്. നോക്കാം എന്താണ് പറയുന്നത്. പ്ലാനിങ് ഈസ് ലുക്കിംഗ് എഹെഡ് ആൻഡ് പ്രിപ്പയറിംഗ് ഫോർ ദ ഫ്യൂച്ചർ. അതായത് പ്ലാനിങ് എന്ന് പറയുന്നത് മുൻകൂട്ടി കാണുന്നതാണ്, നാളെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതിനാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. പ്ലാനിങ് ഈസ് കൺസേൺഡ് വിത്ത് ഡിസൈഡിങ് ഇൻ ദ പ്രസന്റ് വാട്ട് ഹാസ് ടു ബി ഡൺ ഇൻ ഫ്യൂച്ചർ. പ്ലാനിങ് എന്ന് പറയുന്നത് പ്രസന്റിൽ തീരുമാനമെടുക്കുന്നതാണ്. പ്രസന്റിൽ തീരുമാനമെടുക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സിക്യൂഷൻ എന്ന് പറയുന്നത് അതിന് ഫ്യൂച്ചറിലായിരിക്കും. പ്ലാനിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്ലാനിങ് ഇന്ന് തീരുമാനമെടുത്ത് ഇന്ന് തന്നെ നടപ്പിലാക്കുകയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ തീരുമാനമെടുത്ത് ഇപ്പോൾ തന്നെ നടപ്പിലാക്കുകയല്ല ചെയ്യുന്നത്. ഇൻ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ പോയിന്റ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്, പ്ലാനിങ് ഇൻവോൾവ്സ് ഡിസിഷൻ മേക്കിംഗ്. നമ്മൾ ഇമ്പോർട്ടൻസിൽ കുറഞ്ഞ ചെറിയൊരു മൊഡ്യൂളായിട്ട് ടോപ്പ് കോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പ്ലാനിങ് എന്ന് പറയുന്നത് എന്താണ്, ഡിസിഷൻ മേക്കിംഗിനാണ്. ഡിസിഷൻ മേക്കിംഗ് പ്ലാനിങ്ങിൽ എന്തുണ്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന ഒരു പർപ്പസ് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. പ്ലാനിങ് ഈസ് ദ പ്രോസസ് ഓഫ് ചൂസിംഗ് ദ ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് among the alternative course of action. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നേരത്തെ നമ്മളോട് കോട്ടി എന്താണ്, നമുക്ക് ഒരു പർട്ടിക്കുലർ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പല പല വേയിലുണ്ട്, പല പല വഴികളുണ്ട്. ഇതിൽ ഏത് വഴിയാണ് നമ്മുടെ ബിസിനസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുക, അതിലെ ബെസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഈ പ്ലാനിങ് എന്ന് പറയുന്നത്. സോ ഡിസിഷൻ മേക്കിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രോസസ്സാണ് ഈ പ്ലാനിങ് എന്ന് പറയുന്നത്. There is no need for planning if there is only one way of doing. അതായത് നമുക്കൊരു കാര്യം ചെയ്യാൻ, ഒരു പർട്ടിക്കുലർ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോയിരുന്നാൽ മാത്രം മതി. പക്ഷേ ഇവിടെ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഡിഫറെന്റ് വേ ഉണ്ട്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഡിഫറെന്റ് വേയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇതിൽ ബെസ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി പ്ലാനിങ് പ്രോസസ് നമ്മളെ സഹായിക്കുന്നു. സോ പ്ലാനിങ്ങിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പ്ലാനിങ് ഇൻവോൾവ്സ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. ആറാമത്തെ പോയിന്റ് എന്താ പറയുന്നത്, പ്ലാനിങ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ് അല്ലെ. അത് എപ്പോഴും പറയുന്നതാണ്. നമുക്ക് ഇന്ന് പ്ലാൻ ചെയ്തിട്ട് നാളെ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്നും പ്ലാൻ ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം, പ്ലാൻ ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം. ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ് ആണ് പ്ലാനിങ് എന്ന് പറയുന്നത്. പ്ലാനിങ് ഈസ് എ കണ്ടിന്യൂസ് ആൻഡ് നെവർ എൻഡിങ് പ്രോസസ്. ഒരിക്കലും ഒന്നില്ല, അതിന് എൻഡില്ല എന്നാണ് പറയുന്നത്. പ്ലാനിങ് നീഡ്സ് ടു ബി മോഡിഫൈഡ് ഓർ ന്യൂ പ്ലാൻ ആർ ടു ബി ടേക്കൺ. അതായത് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം ഒന്നുകിൽ അതിന് ചെറിയൊരു മോഡിഫിക്കേഷൻ പറ്റിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ ആ ഒരു പ്ലാൻ അപ്പാടെ മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു പ്ലാൻ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ഇതാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. പ്ലാനിങ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. അതുകൊണ്ട് നമുക്കിത് ഒരിക്കലും നമുക്ക് എലിമിനേറ്റ് കളഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. പ്ലാനിങ് എന്ന് പറയുന്നത് ഇറ്റ്സ് എ കണ്ടിന്യൂസ് പ്രോസസ് ആണ്. ഇതിന്റെ ലാസ്റ്റ് മൊഡ്യൂൾ അല്ലെങ്കിൽ ലാസ്റ്റ് പോയിന്റ് എന്താ പറയുന്നത്, ഏഴാമത്തെ പോയിന്റ് ഡിസ്കസ് ചെയ്യുന്നത് പ്ലാനിങ് ഈസ് മെന്റൽ എക്സസൈസ്. അതായത് പ്ലാനിങ് എന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് എക്സിക്യൂഷൻ, അതായത് മെന്റൽ എക്സസൈസ് ആണ് പ്ലാനിങ് എന്ന് പറയുന്നത്. പ്ലാനിങ് ഈസ് എ മെന്റൽ എക്സസൈസ് ഇൻവോൾവിംഗ് ക്രിയേറ്റീവ് തിങ്കിങ് ആൻഡ് ഇമാജിനേഷൻ. അതായത് ക്രിയേറ്റീവ് തിങ്കിങ്ങും ഇമാജിനേഷനും ഉള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. കൺഷ്യസ് ഡിറ്റർമിനേഷൻ ഓഫ് കോഴ്സ് ഓഫ് ആക്ഷൻ ഓൺ ദ ബേസിസ് ഓഫ് ഗോൾ, ഫാക്ട് ആൻഡ് കൺസിഡേർഡ് എസ്റ്റിമേറ്റ്. അതായത് പ്ലാൻ എന്ന് പറയുന്നത് ഇൻ ഫ്യൂച്ചറിൽ എന്തെല്ലാം കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്താണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു മെന്റൽ എക്സസൈസ് ആണ് പ്ലാനിങ് എന്ന് പറയുന്നത്. ഈ ഒരു മെന്റൽ എക്സസൈസ് ഉള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഒരു ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് ബെസ്റ്റ് പ്ലാനിലോട്ട് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ചിരിക്കേണ്ട പ്ലാനിങ്ങിന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ പ്ലാനിങ്ങിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഈ ഒരു കാര്യം മൈൻഡിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഓർഗനൈസേഷനിൽ നമ്മൾ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ നമ്മൾ മാനേജ് ചെയ്താൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഈ ഫ്യൂച്ചറിൽ എന്തെല്ലാം കാര്യങ്ങൾ എടുക്കണം, അത് ഏത് രീതിയിൽ എടുത്താൽ സക്സസ് ആവും എന്നുള്ളൊരു ക്ലിയർ ആയിട്ടൊരു ഐഡിയ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ പ്ലാനിങ്ങിന്റെ ക്യാരക്ടറിസ്റ്റിക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓൾ ദ ബെസ്റ്റ്.